ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്യതി നാമിനെ. നമാചാര്യപാദായ നിതാകൃപാപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ. ഇന്നത്തെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമ്മൾ 61 ശ്ലോകം വരെ ചർച്ച ചെയ്തു. ഇന്നെടുക്കാൻ തുടങ്ങുന്നത് 61 രണ്ടാമത്തെ അധ്യായം ഗീതാ വിഷയ സംഗ്രഹം 61 ശ്ലോകം. ഹരേ കൃഷ്ണ. 60 എടുത്തുനിന്ന് വേണം അല്ലേ മാതാജി? ഹരേ കൃഷ്ണ. അതെ, 61. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വശേ ഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധമുറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധിയുള്ളവൻ, സ്ഥിതപ്രജ്ഞൻ. ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞതാണ് ആരാണ് സ്ഥിതപ്രജ്ഞൻ. എന്താണ്? ഇന്ദ്രിയങ്ങളെ, നമ്മുടെ ബാഹ്യേന്ദ്രിയങ്ങളെ പൂർണ്ണമായും, ഒരു ആമ ബാഹ്യേന്ദ്രിയങ്ങളെ എല്ലാം ഉള്ളിലേക്ക്, ആ തോടിന്, കട്ടിയുള്ള തോടിനുള്ളിലേക്ക് വലിച്ചു വെക്കുന്നത് പോലെ നമ്മളും ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും എന്നിൽ തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭഗവാനിൽ തന്നെ അവബോധം, നമ്മുടെ അവബോധം ഭഗവാനിൽ തന്നെ ഉറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധിയുള്ളവൻ. ഭാവാർത്ഥം ശ്രീലപ്രഭുക്ക് യോഗത്തിന്റെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധമെന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നു. യോഗത്തിന്റെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധം. നമ്മുടെ അവബോധം ഭഗവാനിൽ ഉറപ്പിക്കുക, കൃഷ്ണനിൽ അവബോധം ഉറപ്പിക്കുക. അതാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ നമുക്ക് ഇന്ദ്രിയങ്ങളെ ജയിക്കാൻ സാധ്യമല്ല. അതുപോലെ മഹർഷി ദുർവാസാവ് എന്നുള്ളത് നമ്മൾ കഥ പറഞ്ഞതാണ്. മഹർഷി ദുർവാസാവ് അംബരീഷ മഹാരാജാവുമായി വഴക്കിട്ട് അഹങ്കാരത്തെ, ഒരു യോഗിക്ക് പോലും സ്വന്തം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതിന് ഉദാഹരണമാണത്. വഴക്കിട്ട് അഹങ്കാരത്താൽ അനാവശ്യമായി കോപിച്ചു. ശരിക്കും ഒരു ഭക്തനായി കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം കുറയണം, എന്നാൽ മാത്രമേ ഒരു ഭക്തൻ എന്ന് പറയാൻ പറ്റുള്ളൂ. കോപം നിയന്ത്രിക്കണം.
ഇവിടെ ഇന്ദ്രിയ ജയം നമ്മൾക്ക് മഹർഷി ദുർവാസാവിന് പോലും അംബരീഷ മഹാരാജാവുമായി വഴക്കിട്ട് അഹങ്കാരത്താൽ അനാവശ്യമായി കോപിച്ചു. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അപ്പൊ അദ്ദേഹം ഇത്ര വലിയൊരു യോഗി സന്യാസിയാണ്, എന്നിട്ടും അദ്ദേഹത്തിന് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. മറിച്ച് രാജാവാകട്ടെ ദുർവാസാവിനെ പോലെ ഒരു ശക്തനായ യോഗി അല്ലെങ്കിലും, അംബരീഷ മഹാരാജാവ് ദുർവാസാവിനെ പോലെ ഒരു ശക്തനായ യോഗിയൊന്നുമല്ല, പക്ഷേ ഭഗവാന്റെ ഭക്തനായിരുന്നു. അദ്ദേഹം മഹർഷിയുടെ ദുർനയങ്ങളെ മൗനമായി സഹിച്ചു. മഹർഷിക്ക് ദേഷ്യം വരുന്നുണ്ട്, ദേഷ്യപ്പെടുന്നു, ഇതെല്ലാം അദ്ദേഹം മനോനിയന്ത്രണത്താൽ അതിനെയൊക്കെ സഹിച്ചു. അങ്ങനെ നിയന്ത്രിക്കാൻ സാധിച്ചു, മൗനമായി സഹിക്കാണ്ട്. അതുകൊണ്ട് അംബരീഷ മഹാരാജാവ് വിജയായി. അദ്ദേഹം ഭക്തനായതുകൊണ്ട് വിജയിയായി. ആ രാജാവിന് ഇന്ദ്രിയ സംയമനം സാധിച്ചത് എന്തുകൊണ്ടാണ്? ഭാഗവതത്തിൽ 9-ാമത്തെ സ്കന്ധത്തിൽ 4-ാമത്തെ അധ്യായത്തിൽ 18-ാമത്തെ ശ്ലോകം പറയുന്നു: സവൈമന കൃഷ്ണ പദാരവിന്ദയോർവജാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ കരോ ഹരേർ മന്ദിരമാർജനാദിഷു ശ്രുതിം ചകാരച്യുത സത്കഥോദയേ മുകുന്ദലിംഗാലയ ദർശനേ ദൃശൗ തദ്ഭൃതഗാത്ര സ്പർശേംഗ സംഗമം ഘ്രാണം ച സത്പാദ സരോജ സൗരഭേ ശ്രീമത്തുളസ്യാരസനം തദർപ്പതേ പദപാദൗ ഹരേ ക്ഷേത്രപദ പാദാനുസർപ്പണേ ശിരോ ഋഷികേശ പാദാഭിവന്ദനേ പദാഭിവന്ദനേ കാമഞ്ച ദാസ്യേന ദുകാമകാമ്യയ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് ഭാഗവതത്തിലുള്ളത്. സവൈമന കൃഷ്ണ പദാരവിന്ദയോർ. എന്താണ് വേണ്ടത്? അംബരീഷ മഹാരാജാവ് തൻ്റെ മനസ്സിനെ കൃഷ്ണന്റെ പാദാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. സവൈമന കൃഷ്ണ പദാരവിന്ദയോർ. മഹാരാജാവ് തൻ്റെ മനസ്സിനെ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. പിന്നെ ഭഗവത് ധാമത്തെ വർണ്ണിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉപയോഗിച്ചു. തിരിച്ച് എന്താണ് മുനി കോപവാക്കുകൾ പറഞ്ഞപ്പോൾ അതിന് തിരിച്ച് പറയാതെ ഭഗവത് ധാമത്തെ വർണ്ണിക്കുന്നതിലാണ് അദ്ദേഹം തൻ്റെ വാക്കുകളെയൊക്കെ ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് മുനിയെ ചീത്ത വിളിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നില്ല. കൃഷ്ണന്റെ ക്ഷേത്രം ശുദ്ധീകരിക്കുന്നതിലാണ് അദ്ദേഹത്തിന്റെ കൈകൾ ഉപയോഗിച്ചത്. അപ്പൊ ഓരോ ഇന്ദ്രിയങ്ങളും എന്തിനൊക്കെ ഉപയോഗിച്ചു? എന്താണ്? മനസ്സിനെ ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് വാക്കുകളെ ഭഗവത് ധാമത്തെ വർണ്ണിക്കുന്നതിന് ഉപയോഗിച്ചു. കൃഷ്ണന്റെ ക്ഷേത്രം ശുദ്ധീകരിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ കൈകൾ ഉപയോഗിച്ചു. ഭഗവാന്റെ കഥയുടെ ശ്രവണത്തില് അദ്ദേഹത്തിന്റെ കാതുകൾ ഉപയോഗിച്ചു. ത്വദ്രൂപ ദർശനത്തിൽ ഭഗവാനെ ദർശനം ചെയ്യാനായിട്ട് കണ്ണുകളും, ഭക്തന്മാരുടെ ശരീര സ്പർശനത്തിൽ സ്വദേഹവും, ദേഹം ശരീര സ്പർശനത്തിൽ ഉപയോഗിച്ചു. തൃപ്പാദ അർച്ചനയ്ക്ക് ഉപയോഗിച്ച പുഷ്പങ്ങൾ, തുളസിയൊക്കെ മണക്കുന്നതില് നാസികയും, മൂക്കിന് പുഷ്പങ്ങൾ മണക്കുന്നതിൽ ഉപയോഗിച്ചു. ഭഗവാൻ അർപ്പിച്ച തുളസി ദലങ്ങൾ ആസ്വദിക്കുന്നതിൽ രസന, ആഘ്രാണശക്തി അതുപയോഗിച്ചു. കൃഷ്ണക്ഷേത്രങ്ങളുള്ള ദേശങ്ങളിലേക്ക് രാജാവിൻ്റെ കാലുകൾ നീങ്ങി. രാജാവ് ഭഗവാന്റെ ധാമങ്ങളിൽ, ക്ഷേത്രങ്ങൾ സഞ്ചരിക്കുന്നതിൽ ആണ് കാലുകൾ ഉപയോഗിച്ചത്. ശിരസ് ഭഗവാനെ പ്രണമിക്കുന്നതിന് വേണ്ടി, ഭഗവാനെ പ്രണമിക്കുന്നതിന് വേണ്ടിയാണ് ശിരസ് ഉപയോഗിച്ചത്. അദ്ദേഹത്തിന്റെ ആഗ്രഹം ശ്രീകൃഷ്ണന്റെ അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നതിൽ മാത്രമായിരുന്നു. അതുകൊണ്ട് എല്ലാം അങ്ങനെ എല്ലാതും ഭഗവാന് ശരണാഗതി പ്രാപിച്ചതുകൊണ്ടാണ് അദ്ദേഹം ഏറ്റവും എല്ലാതും തികഞ്ഞത് ആളായിട്ട് മാറിയത്. എല്ലാ ഗുണവിശേഷങ്ങളും അദ്ദേഹത്തിന് മത്പര ഭക്തനാകാൻ യോഗ്യത നേടിക്കൊടുത്തു. ഇവിടെ നോക്കാം, മത്പര എന്നാല് ഭഗവാനിൽ പൂർണ്ണമായി മനസ്സ് ഊന്നിക്കൊണ്ട്. മത്പര എന്നിൽ പൂർണ്ണമായി മനസ്സൂന്നി. അത് മീനിങ്ങിന്റെ ഭാഗത്തുണ്ട്. പിന്നെ ഇവിടെ വിശദമായിട്ട് കൊടുക്കണം. മത്പര ഭക്തനാകാൻ യോഗ്യത നേടിക്കൊടുത്തു. അംബരീഷ മഹാരാജാവിന് എന്നിൽ ഭഗവാനിൽ തന്നെ പൂർണ്ണമായി ശരണാഗതി പ്രാപിക്കുന്ന എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതുകൊണ്ട് മത്പര ഭഗവാനിൽ തന്നെ ഊന്നിക്കൊണ്ട് സേവ ചെയ്യുന്നതിന് സഹായിച്ചു. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം,
അർച്ചനം, വന്ദനം, ദാസ്യം, ഇതെല്ലാം എല്ലാതും 7 ഒരുപോലെ ചെയ്തതാണ് അംബരീഷ മഹാരാജാവ്. മത്പര എന്ന വാക്കിന് ഇവിടെ അത്യന്തം ഔചിത്യമുണ്ട്. എങ്ങനെ ഒരാൾക്ക് മത്പരനായി തീരാമെന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് അംബരീഷന്റെ ജീവിതം. മത്പര ശൃംഖലയിലെ ബലദേവ വിദ്യാഭൂഷൺ പറയുന്നു, കൃഷ്ണനെ ഭക്തിപൂർവം സേവിക്കുന്നത് കൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സമ്പൂർണമായി കീഴടക്കുവാൻ വേണ്ടുന്ന ശക്തി നമുക്കുണ്ടാവുള്ളൂ. ആളിക്കത്തുന്ന നാളങ്ങളെ മുറിക്കുള്ളിലെ എല്ലാതും കത്തിച്ച് ചാമ്പലാക്കി കളയും. അതുപോലെ ഒരു യോഗിയുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ വിഷ്ണു സർവമാലിന്യങ്ങളെയും ഭസ്മീകരിക്കുന്നു. നമ്മുടെ ഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ചാൽ ആ ഹൃദയത്തിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളെയൊക്കെ ഭഗവാൻ ഭസ്മീകരിക്കുന്നു. അപ്പം നമ്മുടെ കർമ്മഫലം ആണ് നമ്മളൊക്കെ അനുഭവിക്കുന്നത്. അപ്പം ഭഗവാനെ കുറ്റം പറയരുത്. 62 ധ്യായതേ വിഷയാൻ പുംസാ സംഗസ്തേഷു ഭജായതേ സംഘാസം ജായതേ കാമ കാമാത് ക്രോമോഭിജായതേ. നമ്മൾ എന്തിനെ പറ്റിയാണോ ഓരോ വിഷയങ്ങളെ ചിന്തിച്ചിരുന്നാൽ അതിൽ നമ്മൾക്കൊരാഗ്രഹം വരും. നമ്മൾ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് വയ്ക്കാം, ഒന്ന് പായസം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരുന്നു, അങ്ങനെ പായസം നമുക്ക് കുടിക്കണം. അതേസമയം നമ്മൾക്ക് അത് തന്നെ വേറൊരു തരത്തിൽ പറയാം, ഇന്ന് കൃഷ്ണന് പായസം ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ ഭഗവാന് സന്തോഷാവും, അപ്പം അത് പ്രസാദമായിട്ട് കഴിഞ്ഞാൽ നമുക്ക് സേവിക്കുകയും ചെയ്യാം. പക്ഷെ അതെങ്ങനെയായിരിക്കണം? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ചെയ്യണം ഇന്നും പായസം വയറ് നിറച്ച് കുടിക്കണം, അതുകൊണ്ട് പായസം ഉണ്ടാക്കണം, ഭഗവാനും കൊടുക്കുക കൂട്ടത്തിൽ. അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. എന്താണ്? ഭഗവാന് ഇഷ്ടപ്പെട്ട പായസം നല്ല മധുരമൊക്കെ ഇട്ടെന്ന് ഭഗവാന് കുറച്ച് പായസം ഉണ്ടാക്കി കൊടുക്കണം എന്ന് വിചാരിക്കാം. എന്നിട്ട് അതെല്ലാം കൊടുത്തു കഴിഞ്ഞ് പ്രസാദമായിട്ട് അത് ഭോഗം അർപ്പിച്ച് അത് ഭഗവാനിൽ നിന്ന് പ്രസാദമായിട്ട് സ്വീകരിച്ച് കഴിയുമ്പോൾ നമ്മുടെ വിശപ്പും മാറും. അങ്ങനെ ആയിരിക്കണം നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പം ആ ചിന്ത തന്നെ, ആ ചിന്തയിൽ നിന്ന് തന്നെ എന്തുണ്ടാവും? ആസക്തി ഉണ്ടാവും. ചിന്തയിൽ നിന്ന് ആസക്തി ഉണ്ടാവും. ആ ആസക്തിയിൽ നിന്ന് കാമം ഉണ്ടാവും. ഭയങ്കരമായിട്ടുള്ള അമിതമായിട്ടുള്ള ആഗ്രഹത്തിനാണ് കാമം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സുന്ദരിയായ പെണ്ണ് ഇങ്ങനെ പോവുകയാണ്, അപ്പോൾ വെറുതെ ചിന്തിക്കും, കൊള്ളാലോ ആ പെണ്ണ് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ചിന്തിക്കുക. അല്ലെ ഒരാണിനെ, ഇപ്പം സ്ത്രീകളാണെങ്കിൽ ഒരു നല്ലൊരു പുരുഷൻ പോണ്, അപ്പം നമ്മൾ ചിന്തിക്കും അയാളെ പറ്റി, എവിടെയുള്ളതാണാവോ, ഇപ്പം ഇവിടെ കണ്ടിട്ടില്ലല്ലോ, അങ്ങനെ പറഞ്ഞ് ചിന്തിക്കും. അപ്പം അയാളോട് ഒരു ഇഷ്ടം, ആസക്തി തോന്നും. ഇനി അത് കഴിഞ്ഞ് അയാളെ തന്നെ വേണം എന്നുള്ള, അല്ലെങ്കിൽ ആണുങ്ങൾ വിചാരിക്കുകയാണ് ആ പെണ്ണിനെ തന്നെ എനിക്ക് വേണം എന്ന് പറയുമ്പോൾ അത് കാമമായിട്ട് മാറും. ആ കാമം അത് കിട്ടാതെ ആവുമ്പോളേ അതിൽ നിന്ന് ദേഷ്യം വരും. ഒരു വീട്ടിൽ പോയി അല്ലെന്നുണ്ടെങ്കിൽ അവള് സമ്മതിച്ചില്ല, അപ്പം അതിൽ നിന്ന് ക്രോധം വരും. അപ്പം ആദ്യം ചിന്തയിൽ നിന്ന് ആസക്തി, ആസക്തിയിൽ നിന്ന് കാമം, കാമത്തിൽ നിന്ന് ക്രോധം, ക്രോധം കഴിഞ്ഞിട്ട് സമ്മോഹം. അത് തന്നെ കിട്ടണം, എനിക്ക് കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്കും വേണ്ട എന്നുള്ളൊരു വരുമ്പോൾ സ്മൃതി വിഭ്രമം, നമ്മൾ ഓർമ്മ പിശകൊക്കെ വരും. അയ്യോ അതിൽ തന്നെ ചിന്തിച്ച് വരുമ്പോൾ ഓർമ്മ പിശക് വരും. പിന്നെ ബുദ്ധി നശിക്കും. അപ്പം എന്ത് ചെയ്യും? എനിക്ക് കിട്ടിയില്ലെങ്കിൽ ആർക്കും വേണ്ട, അപ്പം അവളെ നമ്മൾക്ക് അവസാനിപ്പിക്കണം എന്നുള്ളൊരു ചിന്തയിൽ വരും. അതാണ് ബുദ്ധിയുടെ നാശം വരും. ആ നാശം നമ്മളുടെ ജീവിതം തന്നെ നാശത്തിലേക്ക് കൊണ്ടുപോകും. അതാണ് ഓരോ സ്റ്റെപ്പുകൾ. നമ്മൾ ചിന്ത, ആസക്തി, കാമം, ക്രോധം, മോഹം, സമ്മോഹം, സ്മൃതി വിഭ്രമം, അത് കഴിഞ്ഞിട്ട് ബുദ്ധിനാശം, പിന്നെ നാശപ്രണശ്യതി. അതിൽ നിന്ന് നമ്മൾ തന്നെ നശിച്ചു പോയിക്കൊണ്ടിരിക്കും. അതാണ് അടുത്ത ശ്ലോകത്തിലേക്ക് വരുന്നത്. ക്രോധാദ്ഭവതി സമ്മോഹ സ്മൃതി വിഭ്രമ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശാത് പ്രണശ്യതി. അപ്പൊ ഒരു സുഖത്തെക്കുറിച്ചുള്ള ചിന്ത പോലും അയാളെ അസ്വസ്ഥനാക്കി. പിന്നെ അത് കാമത്തിലേക്ക് നയിക്കും, കാമത്തിൽ നിന്ന് ക്രോധത്തിലേക്ക്, ക്രോധത്തിൽ നിന്ന് സമ്മോഹവും, അതിൽ നിന്ന് ഓർമ്മപ്പിഴയും, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാവുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നമ്മൾ നാശം പ്രാപിക്കുന്നു. അതാണ് അടുത്ത ശ്ലോകത്തിൽ മനസ്സിലാവണത്.
അപ്പം നല്ല ഭക്ഷ്യപദാർത്ഥങ്ങളായാലും അതൊക്കെ ഇങ്ങനെ വാരി വലിച്ച് തിന്നുന്നത് കൊണ്ടാണ് നമ്മൾ ഏതാണ് കൊളസ്ട്രോള്, ഷുഗറ്, പ്രഷറ് അങ്ങനെയൊക്കെ വരുന്ന നമുക്കത് കണ്ണുമ്പോൾ നിയന്ത്രിക്കാൻ സാധിക്കണില്ല. അലിവ് കണ്ടാലും മധുരമുള്ള സാധനങ്ങൾ, പായസം. അപ്പോൾ വീട്ടിൽ ചിലപ്പോൾ നിയന്ത്രണം ഉണ്ടെങ്കിലും അവരൊക്കെ കല്യാണത്തിനെന്നും പറഞ്ഞൊരു പോക്ക് പോകും. എന്നിട്ട് അവിടെ ചെന്നിട്ട് ആ ചേച്ചി പറഞ്ഞതുകൊണ്ട് ഒരു ഗ്ലാസ് കുടിച്ചു, ഈ ചേച്ചി വന്ന് പായസം വേണമെന്ന് ചോദിച്ചപ്പോൾ ഒരു ഗ്ലാസും കൂടി വാങ്ങിച്ചു കുടിച്ചു. അങ്ങനെ അങ്ങനെ ഒരു 3-4 ഗ്ലാസ് പറയും മേടിക്കും. ആ ചേച്ചി വന്ന് ചോദിച്ചപ്പോൾ എങ്ങനെ വേണ്ടാന്ന് പറയുക. അങ്ങനെ വിചാരിച്ചുകൊണ്ട് എന്നാൽ അവനവൻ്റെ ആരോഗ്യം അതിന് സമ്മതിക്കില്ല, അത് മനസ്സിലാക്കില്ല, അങ്ങനെ കുടിച്ച് അതാണ് അവസാനം എന്തായി വരും, ബുദ്ധി തന്നെ ഭ്രമം ആയിപ്പോകും. പിന്നെ ഇവിടെ വന്ന് വയ്യാണ്ട് കൂടിയിട്ട് എങ്ങനെ നടക്കും. അപ്പം അതാണ് അത്രയും പോലും നമുക്ക് നിയന്ത്രിക്കാനായിട്ട്, നമ്മുടെ ആരോഗ്യത്തിന് കേടാണെന്ന് പറഞ്ഞാൽ പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത സ്ഥലത്തിലാണ് നമ്മൾ ഭക്ഷണം തന്നെ. ഇപ്പം ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ വളരെ കുറച്ച് ആൾക്കാരുണ്ടാവുള്ളൂ. അപ്പം എന്തായാലും ഭക്ഷണം ഉണ്ടാക്കും, അതൊക്കെ വേസ്റ്റ് അധികമാവും. അപ്പം നമ്മൾ വിചാരിക്കും അയ്യോ ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, അത് കളയണ്ട. നമ്മുടെ വയറ് തന്നെ ഒരു വേസ്റ്റ് ബിന്ന്, ഡസ്റ്റ് ബിന്നാക്കി തീർക്കും. അതൊക്കെ ആരെന്നുണ്ടെങ്കിലും അങ്ങനെ കഴിച്ച് എന്താവും, വയറ് തന്നെ അസുഖം. എന്നാലും അത് നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ചിന്തിക്കണമില്ല, പാടുപെടുകയാണ് വേണം. അപ്പൊ ഭക്ഷ്യപദാർത്ഥങ്ങളെ ഉപേക്ഷിക്കാൻ യത്നിക്കും. മറിച്ച് കൃഷ്ണനാണ് സർവോത്തമനായ ആസ്വാദകൻ എന്നറിയുന്ന ഭക്തൻ വിശിഷ്ട ഭോജ്യങ്ങളെ ഭഗവാന് സമർപ്പിച്ച ശേഷം ഉച്ഛിഷ്ടമായത്, അതാണ് പ്രസാദം, അത് കൈക്കൊള്ളുന്നു. ഇങ്ങനെയെല്ലാം അപ്പൊ അതിലുള്ള എല്ലാം ഭഗവാൻ ഏറ്റെടുത്തോളൂ. ഭഗവാൻ കൈകൊണ്ട് കഴിക്കണില്ലല്ലോ എന്നല്ല ചിന്തിക്കേണ്ടത്, ഭഗവാന്റെ ഒരു നോട്ടം മതി അത് പവിത്രമാകാൻ. അപ്പൊ അതിലുള്ള എന്താണ് വിഷാംശങ്ങളായാലും എന്തായാലും അത് പവിത്രമായി തീർന്നു. അപ്പൊ അത് നമ്മൾക്ക് പ്രസാദമായിട്ട് കഴിക്കാം. ശ്ലോകം 64. രാഗദ്വേഷ വിമുക്തസ്തു വിഷയാനിന്ദ്രിയശ്ചരൻ ആത്മവശ്യേർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. എല്ലാത്തിനും ദേഷ്യം വന്നാലും കൃഷ്ണ എനിക്ക് അത് സഹിക്കാനുള്ള അല്ലെന്നുണ്ടെങ്കിൽ കൺട്രോള് തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ എന്തിനും പുറപ്പെടേണ്ടത്. അപ്പോൾ ഭഗവാനെ പ്രീതിപ്പെടുത്തുക. കൃഷ്ണാബോധം ഉള്ളതുകൊണ്ട് വിഷയബോധങ്ങളിൽ മാതൃകയായിട്ട് ഭഗവാനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് എല്ലാ ശക്തികളിൽ നിന്നും നമ്മൾ മുക്തനാകാൻ ശ്രമിക്കുക. ഭഗവാൻ എല്ലാത്തിൽ നിന്നും മുക്തനാണ്. കൃഷ്ണന് അഭിമതമെങ്കിൽ സാധാരണ നിലയിൽ താൻ ചെയ്യാൻ പാടില്ലാത്തത് എന്തും അദ്ദേഹം ചെയ്തേക്കും. കൃഷ്ണന് ഇഷ്ടമില്ലെങ്കിൽ സ്വന്തം ഹിതമനുസരിച്ച് ചെയ്യാൻ ഇടയുള്ളത് വേണ്ടെന്ന് വയ്ക്കും. തൻ്റെ പ്രവൃത്തികളെല്ലാം കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് മാത്രമായതുകൊണ്ട് ഭക്തന് അവയ്ക്ക് മേലെ നിയന്ത്രണമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള മേഖല ആസക്തനാണെങ്കിൽ പോലും ഭക്തന് കൈവരുന്ന അഹേതുകമായ ഒരു ഭഗവത് പ്രസാദമാണ് കൃഷ്ണാവബോധം. കൃഷ്ണാബോധത്തിൽ വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് തനിയെ വ്യത്യാസം മനസ്സിലാവും. പല കാര്യങ്ങളിലും നമ്മൾ മുന്നത്തെ കാര്യം ഇപ്പോഴത്തെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇതൊക്കെ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പോട്ടെ, നമ്മൾ വേറെ ജീവാത്മാവ്, അവർ വേറെ ജീവാത്മാവ്, അതുകൊണ്ട് ഞാനൊന്ന് അടങ്ങിയാലും കുഴപ്പമില്ല എന്നൊക്കെ അങ്ങോട്ട് തോന്നും. വീട്ടിൽ സ്വസ്ഥത ഉണ്ടാവും, തനിയെ ഉണ്ടാവും. അപ്പം നമ്മൾക്കറിയാൻ പറ്റും ആ വീട്ടിൽ അസ്വസ്ഥത ഉണ്ടാക്കിയിരുന്ന പ്രധാന കാരണം നമ്മൾ തന്നെയായിരിക്കും. ബാക്കി ആരുമല്ല, നമ്മൾ തന്നെയാണ്. ഞാനെന്ന ഭാവം കൂടുതലുണ്ടായിരുന്നത് എത്രയായാലും നമ്മൾക്ക് തന്നെയാണെന്ന് നമ്മൾക്ക് തനിയെ മനസ്സിലാകുകയും ചെയ്യും. ഹരേ കൃഷ്ണ. രാഗദ്വേഷ വിമുക്തസ്തു, അതല്ലേ? അല്ല, അത് കഴിഞ്ഞു. രാഗദ്വേഷ വിമുക്തസ്തു വിഷയാനിന്ദ്രിയൈശ്വരൻ ആത്മവശ്യേർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി. അപ്പൊ അവിടെ ചിന്ത, ആസക്തി, കാമം, ക്രോധം, സമ്മോഹം, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശം, ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം സംഭവിക്കുന്നു. ഇതാണ് ആ സ്റ്റെപ്സ്.
എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇവിടെ നാശം സംഭവിക്കുന്നത് എന്നുള്ളത്. ആദ്യം ചിന്തയിൽ നിന്ന് ആസക്തി, ആസക്തിയിൽ നിന്ന് കാമം, കാമത്തിൽ നിന്ന് ക്രോധം, ക്രോധത്തിൽ നിന്ന് സമോഹം, അതിൽ നിന്ന് ഓർമ്മപ്പിഴ, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശം. സമോഹം എന്ന് വെച്ചാൽ ഇങ്ങനെ അത് തന്നെ വേണം എന്നുള്ള ഭയങ്കരമായിട്ടുള്ള പിടിവാശി. ഇന്ന് ഭൗതികതയുടെ നാശം സംഭവിക്കുന്നു, പ്രാപിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ സാത്വികമായിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കണം. ഭഗവാന് നിവേദിക്കാൻ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലേ, പത്രം പുഷ്പം ഫലം തോയ യോമേ ഭക്തിയ പ്രശതി എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. നമ്മള് ഭക്തിയോടുകൂടി ചെയ്യുന്ന ഇലയായാലും പൂവായാലും വെള്ളമായാലും എല്ലാം ഭഗവാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. നന്നായിട്ടില്ല ഉണ്ടാ, ദേഷ്യം വരിക, പിച്ച് കീറാൻ തോന്നുക, നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്ര ദേഷ്യം വരിക. അതേപോലെ കുട്ടികൾ കരയുമ്പോഴായാലും നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റാത്തതുപോലെ വരുന്നതിനാണത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. നാസ്തി ബുദ്ധിരയുക്തസ്യ നാചായുക്തസ്യ ഭവന നാചാഭാവയദശാന്തർ അശാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായി കൃഷ്ണാബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെന്നുണ്ടെങ്കിൽ സുഖം എവിടെ, കുതസുഖം, സുഖം എവിടെ എന്നാണ് പറഞ്ഞത്. അപ്പൊ കൃഷ്ണനോട് ബന്ധപ്പെടുന്നത് കൊണ്ട് മാത്രമാണ് ലഭ്യമാവുന്നത് സ്വയം വെളിപ്പെടുന്നതും ആയൊരു പ്രശാന്താവസ്ഥയത്രേ. അതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോന് അനുവിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാമം ഇവാംഭസി. വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധി അത് വലിച്ചിഴയ്ക്കുന്നു. തോണി ഇങ്ങനെ കരയ്ക്ക് കെട്ടിട്ടിരിക്കണ തോണി കാറ്റ് വരുമ്പോൾ ഇങ്ങനെ കിടന്നാടിക്കൊണ്ടേയിരിക്കും. അതുപോലെയാണ് വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ. ഇനി കൊടുങ്കാറ്റാണെങ്കിൽ ആ കയറും പൊട്ടിച്ച് അത് അതിൻ്റെതായ വഴിക്ക് കൊണ്ടുപോകും. അതുപോലെ ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ നമ്മുടെ കണ്ണായാലും മൂക്കായാലും ചിലർക്ക് കാത് എന്തെങ്കിലും കേട്ടാലേ ആ വശത്തേക്ക് തന്നെ പോകും അല്ലേ. പാട്ട് ചിലർക്ക് ഭയങ്കര ഹരമാണ്. അതുപോലെ കണ്ണ് സൗന്ദര്യമുള്ള വസ്തുക്കളെയൊക്കെ കാണണം എന്നുള്ളത്. അപ്പൊ അതിൽ നിന്ന് ചിന്ത വരും, അതിൽ നിന്ന് കാമം വരും, ക്രോധം വരും, അങ്ങനെയൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇന്ദ്രിയങ്ങൾ ഒന്നൊഴിയാതെ എന്ത് ചെയ്യണം? കൃഷ്ണാബോധത്തിൽ പ്രവർത്തന നിരതമാക്കണം. അതാണ് മനസംയമനത്തിനുള്ള ശരിയായ മാർഗം. അപ്പൊ എന്താണ്, എങ്ങനെയാണ് മനുഷ്യന്റെ ബുദ്ധി അത് എങ്ങനെ വലിച്ചിഴയ്ക്കുന്നു? വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധിയെ അത് വലിച്ചിഴയ്ക്കുന്നു. മനുഷ്യന്റെ ബുദ്ധിയെ എങ്ങനെ വലിച്ചിഴച്ചുകൊണ്ട് പോകുന്ന എന്നുള്ളതാണ്. ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ ആ മനസ്സും ഇന്ദ്രിയങ്ങൾ ആ മനസ്സിനെയും അതിൻ്റെ വഴിക്ക് വലിച്ചു കൊണ്ടുപോകുന്നു. എല്ലാ ഇന്ദ്രിയങ്ങളെയും എന്ത് ചെയ്യണപ്പ? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്താത്ത പക്ഷം അവയിൽ വിഷയലോലുപമായ ഒന്ന് മാത്രം, ഏതെങ്കിലും ഒന്ന് മതി. ചിലർക്ക് കുടിക്കാനായിരിക്കും താല്പര്യം അല്ലേ, ചിലവര് സിഗരറ്റ് വലിക്കലായിരിക്കും, ചിലര് പെണ്ണുങ്ങളുടെ പറയുമായിരിക്കും. അങ്ങനെ ഓരോരോ ഇന്ദ്രിയങ്ങൾക്കനുസരിച്ച് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും അല്ലെ. അപ്പൊ അംബരീഷ ചരിതത്തിൽ കാണുന്നത് പോലെ ഇന്ദ്രിയങ്ങൾ ഒന്നൊഴിയാതെ കൃഷ്ണാബോധത്തിൽ പ്രവർത്തന നിരതമാക്കണം. അതാണ് മനസംയമനത്തിനുള്ള ശരിയായ മാർഗം. മനസ്സ് നിയന്ത്രിക്കാനായിട്ട് എന്ത് വേണം? എല്ലാ ഇന്ദ്രിയങ്ങളെയും കൃഷ്ണാബോധത്തിൽ പ്രവർത്തന നിരതമാക്കിയാൽ നമുക്ക് മനസ്സിനെ ശരിയായ മാർഗത്തിലേക്ക് നയിക്കാൻ സാധിക്കും. തസ്മാദ്യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ
ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. ആരാണ് സ്ഥിതപ്രജ്ഞൻ? ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന്, അവരേന്ദ്രിയങ്ങളെ കണ്ണിനെ അതിൻ്റെ വിഷയം കാഴ്ച അതിൽ നിന്ന്, അല്ലെങ്കിൽ കാതുകളെ ആ കേൾവിയിൽ നിന്ന് അതൊക്കെ അടയ്ക്കുക, എന്നിട്ട് കേൾക്കണത് ഭഗവാന്റെ ചരിതങ്ങൾ കേൾക്കുക. അതേപോലെ നാവ് ആവശ്യമായ പരദൂഷണം പറയാതെ ആ നാവിന് എന്ത് വേണം? ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിക്കാനായിട്ട് ഉപയോഗിക്കുക. അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളെയും അവയുടെ വിഷയങ്ങളിൽ നിന്ന്, വിഷയം എന്ന് പറഞ്ഞാൽ തന്നെ കണ്ണ് ഒരു ഇന്ദ്രിയം, കാഴ്ച അതിൻ്റെ വിഷയം, സ്വാദ് അങ്ങനെ അങ്ങനെ ഓരോന്നിൻ്റെയും, നാവ് സ്വാദ്, അങ്ങനെ ഓരോന്നിനെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അങ്ങനെയുള്ള ആളെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക, അഥവാ കൃഷ്ണാവബോധത്തെ മുഴുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. ശത്രുക്കളെ ഒതുക്കുന്നത് ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യപ്രയത്നം കൊണ്ട് നമ്മൾക്ക് ഒതുക്കാൻ സാധിക്കില്ല. അപ്പം എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിൽ എപ്പോഴും അവയോ ഏർപ്പെടുത്തുക മാത്രമാണ് ഉപായം. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ആചാര്യന്റെ, ഒരു ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്ന് പറയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് പറയുന്നു. അതുകൊണ്ട് നോക്ക്, കൈക്കരുത്തുള്ളവന് ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. യാ നിശ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശ പശ്യതോ മുനേ. സർവജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. ബുദ്ധിമാന്മാർ രണ്ട് വിധമുണ്ട്. വിഷയ സുഖപൂർത്തിക്ക് വേണ്ടുന്ന ഭൗതിക പ്രവർത്തനങ്ങളിൽ ബുദ്ധിശക്തി ഉപയോഗിക്കുന്നവരുണ്ട്, ആത്മസാക്ഷാത്കാരത്തിന് പരിശീലിക്കുന്നവരുണ്ട്. അങ്ങനെ രണ്ട് തരത്തിലുള്ള ബുദ്ധിമാന്മാരുണ്ട്. അന്തർമുഖനായ ഋഷിയുടെ, ചിന്താശീലനായ മനുഷ്യന്റെ പ്രവർത്തന രംഗം ഭൗതിക കാര്യങ്ങളിൽ വ്യാപൃതരായവർക്ക് രാത്രിയാണ്. ഭൗതിക കാര്യങ്ങളാണ് അവർ രാത്രിയും പകലും ഒക്കെ ഭൗതിക കാര്യങ്ങളിൽ നിന്നുള്ള ലാഭവും നഷ്ടവും അങ്ങനെയുള്ളതിനെ പറ്റി ചിന്തിച്ചുകൊണ്ട് രാത്രിയും അവർക്ക് ഉറക്കമില്ലാത്ത അവസ്ഥയാണ്. ഭൗതികവാദികൾക്ക് ആത്മസാക്ഷാത്കാരത്തെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ അവർക്ക്. അതുകൊണ്ട് അങ്ങനെയുള്ള രാത്രിയിൽ നിദ്രയിൽ ആണ്ടുപോകുന്നു. ഈ രാവിൽ അന്തർദൃഷ്ടിയായ ഋഷിയാവട്ടെ, ഋഷിക്ക് ഈ ആത്മീയതയിൽ ആ സന്തോഷം മുഴുവൻ ലഭിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് വളരെ സന്തോഷം. അദ്ദേഹം എപ്പോഴും ഉണർന്നു തന്നെ ഇരിക്കുന്നു. ഇന്ദ്രിയ സുഖങ്ങളെ പറ്റി കിനാവ് കാണുകയും അങ്ങനെ നിദ്രാവസ്ഥയിൽ സുഖദുഃഖങ്ങളെ മാറി മാറി അനുഭവിക്കുകയാണ് ചെന്ന് അന്ധചക്ഷുസായ മനുഷ്യൻ പ്രാപഞ്ചിക സുഖദുഃഖങ്ങളെ പറ്റി എപ്പോഴും ഉദാസീനനാണ്. ആ സുഖമൊന്നും അവർക്ക് അതിൽ താല്പര്യം കാണില്ല. ആഭൂജമാണമ ജലപ്രതിഷ്ഠം സമുദ്രമാഭപ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോദിന കാമകാമി. എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുമെങ്കിലും കടൽ എങ്ങനെയാണ്? സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ എല്ലാ നദികളും ചെന്ന് ചേരുന്നത് സമുദ്രത്തിലാണ്. നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധമാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. ഇങ്ങനെ സമുദ്രത്തിലേക്ക് എല്ലായിടത്തുനിന്നും ജലം വന്നു ചേരുന്നു. സമുദ്രത്തിന് ഒരു മാറ്റമില്ല, എന്താനും ഒന്നിനും അത് അതിലെല്ലാത്തിനും ഉൾക്കൊള്ളുന്നു. ഒരു പ്രക്ഷുബ്ധം ഒന്നും ആകുന്നില്ല. സമുദ്രം അത് എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നു. പല സ്ഥലത്തു നിന്ന് നദികള് പലതരത്തിലുള്ള അഴുക്ക് വെള്ളമായാലും എല്ലാ വെള്ളവും കൊണ്ടുവന്ന് നദിയിൽ സംഭരിക്കും, കടലിൽ സംഭരിക്കുന്നു. അപ്പോൾ എപ്പോഴും നിറയ്ക്കപ്പെടുന്ന ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ അതുപോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങൾ. ഇപ്പൊ പല ഇന്ദ്രിയങ്ങൾ വഴിയായ ആഗ്രഹങ്ങൾ, ഈ ആഗ്രഹങ്ങൾ അടുത്ത വീട്ടുകാര് പുതിയ കാറ് മേടിച്ചാൽ അപ്പം നമുക്ക് അസ്വസ്ഥതയായി, അവർ കാറിൽ പോണ്ട്, അപ്പം എനിക്കും പോകണം, അങ്ങനെയായി ലോൺ എടുത്ത് കാറ് മേടിക്കുക, ലോൺ അടയ്ക്കാൻ പറ്റാണ്ടിരിക്കുക, അങ്ങനെ അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ. അതെല്ലാം എന്താവും? നമ്മുടെ മനസ്സിനെ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ടിരിക്കുന്ന നദികളെ പോലെ. അപ്പോൾ ആ ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത പല ആഗ്രഹം കാണുന്നുണ്ട്.
അതൊക്കെ എനിക്കത് വിധിച്ചിട്ടില്ല, എനിക്ക് പറ്റുമ്പോൾ മേടിക്കും, ഭഗവാൻ അനുവദിച്ചാൽ അതെനിക്ക് ലഭിക്കും എന്നുള്ളൊരു ചിന്താഗതി വരിക. അങ്ങനെയുള്ള മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. എന്ത് വന്നാലും അതുകൊണ്ട് സംതൃപ്തി കാണുന്ന മനുഷ്യന് ശാന്തരായിരിക്കും അവര്. അല്ലെങ്കിലോ എന്ത് കണ്ടാലും അതിൽ വേണം എന്നുള്ളൊരു ചിന്ത വരുമ്പോൾ നമ്മൾ അശാന്തിയായിരിക്കും. അപ്പോൾ ആഗ്രഹങ്ങളെ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. മറിച്ച് ആ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല. രണ്ട് ഓവർടൈം ചെയ്ത് കഴിഞ്ഞാൽ ഇതങ്ങടെ ആ കടം വീടും എന്ന് വിചാരിച്ച് ചെയ്യും. അപ്പം നമ്മൾക്ക് എന്തെങ്കിലും അസുഖം വരും, ആ പൈസ എടുത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടി വരും. അപ്പം ആ ലോൺ അവിടെ കിടക്കും. അങ്ങനെ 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 ഓരോന്നിന് പിറകെ നമ്മൾ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവന് എന്താവില്ല? ശാന്തി ലഭിക്കില്ല. ആഗ്രഹങ്ങൾ ഉണ്ടായാൽ പോലും വിഷയസുഖപൂർണത്തിനുള്ള പ്രവണത തീരെ ഇല്ലാതാവുകയാണ് കൃഷ്ണാബോധമാർന്ന ഭക്തന്റെ പ്രധാന ലക്ഷണം. അതീന്ദ്രിയ പ്രേമഭരിതമായ ഭഗവത് സേവനത്താൽ സംതൃപ്തനാകാൻ ഭക്തന് സമുദ്രത്തെ പോലെ അക്ഷോഭ്യനായിരുന്നാൽ ശാന്തി ലഭിക്കും. അപ്പൊ കൃഷ്ണാബോധമാർന്ന ആളാവട്ടെ ഭഗവത് സേവനം കൊണ്ട് തന്നെ സംതൃപ്തനാണ്. ഇനി വിഹായ കാമാന്യ സർവാൻ പുമാം ശരതി നിസ്പൃഹ നിർമ്മമോ നിരഹങ്കാര ശശാന്തിമതി ഗച്ഛതി. എല്ലാ വൈഷയിക അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എന്ത് ചെയ്യണം? എല്ലാത്തരം ഉടമാവകാശവും മിഥ്യാഭാവവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർത്തിക്കുന്നവന് മാത്രമേ ശരിക്കും ശാന്തി ലഭിക്കുകയുള്ളൂ. എന്താണ് വേണ്ടത്? ഇതെല്ലാം ഭഗവാന്റെയാണ്. നമ്മളിതിൽ ഒരു ഗസ്റ്റിനെ പോലെ ഇവിടെ വന്ന് നമ്മൾക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്ത് ബാക്കിയൊക്കെ ഭഗവാന്റെയാണ്. നമ്മൾ പോകുമ്പോൾ വന്നപ്പോൾ ഒന്നും തിരിച്ചു കൊണ്ടുവന്നില്ല, തിരിച്ചു പോകുമ്പോഴും ഒന്നും കൊണ്ടുപോകാതെ ഇതെല്ലാം നമുക്ക് വേണ്ടി ഭഗവാൻ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കാനാണ്. അങ്ങനെ ഒരു ചിന്തയിൽ വന്നു കഴിഞ്ഞാൽ അതാണ് കൃഷ്ണാബോധം. അതാണ് യഥാർത്ഥ സമാധാനത്തിൻ്റെ മൗലിക തത്വം. അതാണ് ഇവിടെ പറയുന്നത്. എല്ലാ വൈഷയിക അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എല്ലാത്തരം ഉടമസ്ഥാവകാശ ബോധവും മിഥ്യാഹങ്കാര ഭാവവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർത്തിക്കുന്നതിന് മാത്രമേ ശരിക്കും ശാന്തി നേടാൻ കഴിയും. ഇനി ഏതൊന്നിലെത്തിയാൽ മനുഷ്യന്, അതടുത്ത ശ്ലോകത്തിലേക്ക് വരാം. അപ്പോൾ തനിക്ക് ആഗ്രഹമില്ലെങ്കിലും കൃഷ്ണന് വേണ്ടി, ഇവിടെ അർജുനൻ എന്താ പറഞ്ഞത്? അർജുനന് യുദ്ധം ചെയ്യാൻ ആഗ്രഹമില്ല, പക്ഷേ കൃഷ്ണന് വേണ്ടി യുദ്ധത്തിൽ തൻ്റെ കഴിവ് ഉപയോഗിക്കുകയും ചെയ്തു. കൃഷ്ണനെ പ്രീതിപ്പെടുത്താനുള്ള അഭിലാഷം വാസ്തവത്തിൽ നിഷ്കാമതയാണ്. അതിന് ഇത് ജയിച്ചിട്ട് വേണം എനിക്ക് സാമ്രാജ്യം കിട്ടാനായിട്ട്, രാജ്യം കിട്ടാനായി ഒരു ചിന്തയില്ലാതെ ഭഗവാന്റെ ഇച്ഛയാണ് ഈ യുദ്ധം ചെയ്യണം എന്നുള്ളത്. ആ ഒരു ചിന്തയിൽ വരുമ്പോൾ അത് നിഷ്കാമ കർമ്മമായി. നമ്മൾക്ക് വേണ്ടിയല്ല, ഭഗവാന് വേണ്ടി. അത് നിഷ്കാമകർമ്മ. അപ്പൊ ആഗ്രഹങ്ങളെ ഒഴിച്ചു കളയാനുള്ള കൃത്രിമ പ്രയത്നമല്ല അവിടെ ചെയ്യുന്നത്. ജീവാത്മാവിന് നിരീന്ദ്രിയനോ നിരാഗ്രഹനോ ആയിരിക്കാൻ വയ്യ. എന്നാൽ ആഗ്രഹങ്ങളുടെ വൈശിഷ്ട്യമൊക്കെ ഉണ്ടാവും. ഭൗതിക തൃഷ്ണയിൽ നിന്നും മുക്തനായ ഒരാൾ സർവ പദാർത്ഥങ്ങളും കൃഷ്ണൻ്റേതാണെന്ന് മനസ്സിലാക്കിയാൽ മതി. അതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. എന്ത്? ഈശാവാസ്യം ഇതം സർവം. ഈശോപനിഷത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? എത്രാമത്തെയാണ് ശ്ലോകം? ഈശാവാസ്യത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താ? ഈശാവാസ്യം ഇതം സർവം ജഗതാം ജഗത്ത് തേന തെക്തേന പുഞ്ചിത മാ കൃത കസ്യ സിദ്ധനം. അല്ലെ? ഇതെല്ലാം ആരെയാണ്? യാതൊന്നിൻ്റെയും ഉടമാധികാരം അവകാശപ്പെടുകയില്ല. ഓരോ ജീവാത്മാവും ആത്മീയ സത്ത കൊണ്ട് കൃഷ്ണന്റെ ചെറിയൊരു അംശമാണ്. അങ്ങനെയുള്ള അതിൻ്റെ നില ഒരിക്കലും കൃഷ്ണൻ്റെതിനോട് തുല്യമോ അതിലുയർന്നതോ ആവാൻ വയ്യെന്നുള്ള അറിവാണ് ആത്മസാക്ഷാത്കാരത്തിൻ്റെ ഫലമായ അതീന്ദ്രിയ ജ്ഞാനം. ഈ കൃഷ്ണബോധം തന്നെയാണ് യഥാർത്ഥ സമാധാനത്തിൻ്റെ മൗലിക തത്വം എന്ന് ഈശാവാസ്യ ഉപനിഷത്തിൽ പഠിച്ചിട്ടുള്ള കാര്യമാണ്. ഇനി 72 ഏഷാബ്രാമി സ്ഥിതി പാർത്ഥാനൈനാം പ്രാപ്യാവിമൂഹ്യതി സ്ഥിത്വാസ്യാമന്തകാലേഭി ബ്രഹ്മനിർവാണം ഋച്ഛതി. ബ്രഹ്മനിർവാണം എന്താണ്? ബ്രഹ്മനിർവാണം ഭഗവാന്റെ ആധ്യാത്മിക സാമ്രാജ്യത്തെ പ്രാപിക്കല്.
ഋച്ഛതി പ്രാപിക്കുക. ബ്രഹ്മനിർവാണ ഋച്ഛതി, ഭഗവാന്റെ ആധ്യാത്മിക സാമ്രാജ്യത്തെ പ്രാപിക്കുന്നതാണ് ബ്രഹ്മനിർവാണം ഋച്ഛതി. ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവികവുമായ പഥമാണിത്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവത് ധാമത്തിലെത്തും. കൃഷ്ണാബോധം അഥവാ ദിവ്യ ജീവിതം ഒരാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടുവെന്ന് വരാം. പക്ഷെ ഒരാൾ ലക്ഷോപലക്ഷം ജീവിതങ്ങൾക്ക് ശേഷം, ധ്രുവ മഹാരാജാവ് 5-ാമത്തെ വയസ്സിലാണ് ഇത്ര വലിയ തപശ്ചര്യകൾ ഇവിടെ നമ്മൾ കണ്ടു അല്ലെ. തപസ്സൊക്കെ ചെയ്ത് 5-ാമത്തെ വയസ്സിലാണ് ഭഗവാനെ സാക്ഷാത്കരിച്ചത്. ഒരു കൊച്ചുകുട്ടി അത്രയും മനസ്സിൽ ദൃഢസ്ഥിതപ്രജ്ഞനായിട്ട് പോയിരുന്ന് തപസ് ചെയ്തിട്ട് 5-ാമത്തെ വയസ്സിൽ തന്നെ ഭഗവാനെ പ്രാപിച്ചു. അതേപോലെ ഖട്വാങ്കൻ എന്ന് പറഞ്ഞത് ആള് എന്ത് ചെയ്തു, എത്ര സമയമുണ്ട് ഇരിക്കിനി എന്ന് ചോദിച്ചാല് ഒരു നിമിഷ നേരമുള്ളൂ എന്ന് കേട്ട വഴിക്ക് ആ സമയം കണ്ട് ഖട്വാങ്കൻ ഒരു നിമിഷം കൊണ്ട് മരണത്തിന് അല്പം മുമ്പ് കൃഷ്ണനെ ആത്മാർപ്പണം ചെയ്തുകൊണ്ട് ഖട്വാങ്ക മഹാരാജാവ് ഈ പരമാവസ്ഥ നേടി. നമ്മള് ഹരിനാമകീർത്തനത്തില് ചൊല്ലണതാണ് അല്ലെ. ഖട്വാങ്കന ധരണീശനു കാൺമേന മുഹൂർത്തം, ഒരു മുഹൂർത്തം കൊണ്ട് തന്നെ ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അപ്പോൾ യോഗസിദ്ധി കൊണ്ട് നമ്മൾക്ക് ഭഗവാനിലേക്ക് അടുക്കാൻ ഒരാളായിട്ട് നമ്മളൊന്ന് പരിചയപ്പെട്ടാൽ മതി. ഇപ്പൊ നിങ്ങളൊക്കെ ഈ ഇതിലേക്ക് വന്നത് ആരെങ്കിലും ഒരാള് നമ്മൾ ഇതിലേക്കൊന്ന് നയിച്ചിട്ടുണ്ടാവും. അപ്പൊ അത് എന്തായാലും ഓർത്തിരിക്കുകയും ചെയ്യും. എങ്ങനെ പറഞ്ഞതുകൊണ്ട് ആണ് ഞാൻ ഇതിലേക്ക് വന്നത്, ഇപ്പം എനിക്ക് വളരെ സന്തോഷമായി എന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് നമ്മളിരിക്കുക. അപ്പോൾ ചിലവർക്കാണെങ്കിലോ എത്ര ജന്മങ്ങൾ കഴിഞ്ഞാലും കൃഷ്ണാവബോധത്തിലേക്ക് വരാൻ പ്രയാസമാണ്. ഭഗവാനാണെങ്കിൽ ഇവരൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണോ എൻ്റെ നേർക്കൊന്ന് തിരിയുക. ഒരു വൃക്ഷത്തിന്മേലിരിക്കണ 2 കിളികളെ പോലെ. ഈ കിളിയാണെങ്കിൽ ഭൗതികതയിൽ മുഴുവൻ കൂപ്പ് കുത്തിയിരിക്കുകയാണ്, മറ്റേ കിളിതിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണോ എൻ്റെ നേർക്ക് തിരിയുക എന്നുള്ള ചിന്തയിൽ ആ തിരിഞ്ഞു കഴിയുമ്പോൾ ഭഗവാൻ ആ ഇന്ദ്രിയ നിയന്ത്രണം ഏറ്റെടുക്കും. ഭൗതിക ജീവിതത്തിന് ഒരവസാനമുണ്ടെന്ന് മനസ്സിലാക്കുകയേ വേണ്ടൂ. അപ്പൊ ആധ്യാത്മികമായി പുരോഗമിച്ചവർക്കാകട്ടെ ഇതിന് ശേഷവും മറ്റൊരു ജീവിതമുണ്ട്. മരണത്തിന് മുമ്പ് ഭാഗ്യവശാൽ കൃഷ്ണാബോധം ഉദിക്കുന്നവർ ക്ഷണേന ബ്രഹ്മനിർവാണം അടയുന്നു. ഇവിടെ നമ്മൾ പറഞ്ഞ ബ്രഹ്മനിർവാണം എന്താണ്? ബ്രഹ്മനിർവാണം ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തെ അല്ലെ സാമ്രാജ്യത്തെ പ്രാപിക്കുന്നതാണ് ബ്രഹ്മനിർവാണം. ബ്രഹ്മനിർവാണം അടയുന്നു. ഭഗവത് സേവനവും ഭഗവത് ധാമവും വിഭിന്നങ്ങളല്ല. ഭഗവത് ധാമത്തിലേക്ക് എത്തുക, ഭഗവത് സേവ ചെയ്യുക, രണ്ടും ഒന്ന് തന്നെയാണ്. രണ്ടും നിരപേക്ഷ സ്ഥലത്തിൽ തന്നെ. അതിനാൽ അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയെന്നാൽ ആത്മീയ തലത്തിലെത്തുക എന്നർത്ഥം. അതീന്ദ്രിയമായിട്ട് ഭഗവാന്റെ സേവയിൽ ഏർപ്പെട്ടാൽ നമ്മൾ ആത്മീയ തലത്തിൽ എത്തും. ഭൗതിക ലോകത്തെ ഇന്ദ്രിയസുഖം പൂർത്തിക്കായുള്ള കർമ്മങ്ങളുണ്ട്. ആത്മീയ ലോകത്തെ കൃഷ്ണാബോധഭരിതങ്ങളായ പ്രവർത്തനങ്ങളാണുള്ളത്. ഭൗതിക ലോകത്തിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കനുസരിച്ച്, നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അതിനനുസരിച്ചുള്ള കർമ്മങ്ങളാണുള്ളത്. ആത്മീയ ലോകത്തിലാണ് ഈ കൃഷ്ണാബോധഭരിതങ്ങളായ പ്രവർത്തനങ്ങളാണുള്ളത്. ഈ ജീവിതത്തിൽ കൃഷ്ണാബോധം ഉദിക്കുന്നത് തന്നെയും ക്ഷണേന ലഭ്യമായ ബ്രഹ്മപദ പ്രാപ്തിയത്ര. ഇതൊക്കെ ഭഗവാന്റെ ഒരു നിമിത്തമായിട്ടായിരിക്കും നമ്മൾ ഓരോരുത്തരും കൃഷ്ണാബോധത്തിലേക്ക് വരാനും ഈ ഭഗവത്ഗീത ഇങ്ങനെ ചർച്ച ചെയ്യാനും ഒക്കെ ഒരു നിമിത്തമായത്. ആ സ്ഥിതിയിലുള്ള ഭക്തൻ ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ഭക്തൻ ദൈവത്തിൻ്റെ സാമ്രാജ്യത്തിൽ അവര് പ്രവേശിച്ചു കഴിഞ്ഞു. ഭൗതിക പദാർത്ഥം എന്നതിന് നേരെ വിപരീതമാണ് ബ്രഹ്മപദം. അതുകൊണ്ട് ഭ്രാമി സ്ഥിതി ഭൗതിക പ്രവർത്തനങ്ങളുടെ രംഗത്ത് നിന്ന് അകന്ന നിലയെ സൂചിപ്പിക്കുന്നതാണ് ഭ്രാമി സ്ഥിതി. ഭഗവത് സേവനത്തെ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനമെന്ന് ഭഗവത്ഗീത അംഗീകരിക്കുന്നുമുണ്ട്. എന്താണ്? ഭഗവാന്റെ സേവനത്തെയാണ്. സേവനം ചെയ്യുന്തോറും നമ്മൾ ഭൗതികതയിൽ നിന്ന്
ആ ബന്ധനത്തിൽ നിന്ന് കുറേശ്ശെയായി അകന്നു പോകുന്നു. ബ്രഹ്മഭൂയായ കൽപ്പതേ സഗുണാൻ സമതീത്യേതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഈ ബ്രാഹ്മി സ്ഥിതി ബന്ധമുക്തി തന്നെ, ബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് ബ്രഹ്മനിർവാണ വൃച്ഛതി. ശ്രീല ഭക്തിവിനോദ് ഠാക്കൂർ ഈ 2-ാം അധ്യായത്തെ ഭഗവത്ഗീതയുടെ ഉള്ളടക്കമായി സംഗ്രഹിച്ചിട്ടുണ്ട്. ഭഗവത്ഗീതയുടെ ഒരു ഉള്ളടക്കം പോലെയാണ്. അതായത് എല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിച്ച് മനസ്സിലാക്കി തന്നതാണ് 2-ാം അധ്യായം. എല്ലാം ഉണ്ട് അതിൽ. എന്തൊക്കെ? ഭക്തിയോഗം, ജ്ഞാനയോഗം, കർമ്മയോഗം, ഇതെല്ലാം ഭഗവത്ഗീതയിലെ വിഷയങ്ങൾ. 2-ാം അധ്യായത്തിലെ കർമ്മയോഗവും ജ്ഞാനയോഗവും വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഉള്ളടക്കം എന്ന നിലയിൽ ഭക്തിയോഗത്തിലേക്ക് ഒരു എത്തിനോട്ടവും നമ്മൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. ഇതാണ് ബ്രഹ്മം വെച്ചത്. ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവികവുമായ പദമാണിത്. ഇവിടെ നിലയുറപ്പിച്ച മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവത് ധാമത്തിലെത്തും. ഹരേ കൃഷ്ണ. ഇത് പ്രസാദം വിതരണം കഴിക്കുന്നു. നമ്മളെപ്പോഴും തുളസി മഹാറാണിയെ പൂജിച്ചുകൊണ്ട് വേണം ഭഗവാന് ഭോഗം സമർപ്പിക്കുമ്പോൾ തുളസിയുടെ ഒരു ഇല വെച്ചുകൊണ്ടാണ് ഭഗവാന് സമർപ്പിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. ഭഗവത്ഗീത യഥാരൂപ 2-ാം അധ്യായമാണ് നമ്മളിവിടെ ഇന്ന് ചർച്ച കഴിഞ്ഞത്. അടുത്ത ക്ലാസ്സിൽ 3-ാമത്തെ അധ്യായം, അതായത് കർമ്മയോഗം എന്ന അധ്യായം നോക്കാം നമുക്ക്. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्तवृंद की जय, श्री प्रभुपाद की जय, श्री गुरुदेव की जय, निताई गौर परमानंदे।